ഇവിടെ തളം കെട്ടി കിടക്കുക. ഇത് കണ്ട. അപ്പോൾ എന്തായാലും സീൻ ലീക്കാവുന്നുണ്ട് കാറ്റ്, എന്നാലും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ എത്രയായിരുന്നു നമ്മളെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവനെ കരുനാഗപ്പള്ളിയിൽ ചെറിയ സർവീസ് നടത്താൻ പറ്റുമെങ്കിൽ സർവീസ് നടത്തണം. കാരണം ഒരുപാട് കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല, ഒരു 5 മാസമായി കേട്ടോ കഴിഞ്ഞ സർവീസ് കഴിഞ്ഞിട്ട്. പിന്നെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ സീൽ പൊട്ടി എന്നാണ് തോന്നുന്നത്. ഓയിൽ ചാടുന്നുണ്ട്. ഇതും കൊണ്ട് ഞാൻ എങ്ങനെ അവിടം വരെ എത്തുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടെ എല്ലാ ഓയിലുണ്ട്, ഭാഗ്യത്തിന് ഡിസ്കിൽ വീണിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എക്സോസ്റ്റ് വെച്ചതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് ചെറുക്കനെ കൊണ്ട് അങ്ങോട്ട് പോകാം. ചെറിയൊരു പനി, ജലദോഷം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ചെറിയൊരു ഇതായിട്ടിരിക്കുന്ന. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകണം. ടയറൊക്കെ മാറി ചെറുക്കനെ സെറ്റാക്കി ഇട്ടേക്കാണ് കേട്ടോ. ഈ ഒരു പണി വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറുക്കനെ കൊണ്ടുപോകണം. കുറച്ച് നാളെ ഇറക്കിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറുക്കനെ കൊണ്ട് അങ്ങോട്ട് പോകാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 7:30 ആയി കേട്ടോ. സൗണ്ടൊക്കെ നൈസാണ്. അപ്പോൾ എന്തായാലും അപ്പം തെറിക്കാം. കരുനാഗപ്പള്ളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഇറങ്ങിയ. വലിയ ട്രാഫിക് ആവുന്നതിന് മുമ്പ് അവിടെ എത്തണം. ഇങ്ങനെ പോകുന്ന വഴിക്ക് നീണ്ടാര പാലം കഴിഞ്ഞ് അങ്ങോട്ട് കയറി അത്യാവശ്യം നല്ല ഹബ്ബിയായിട്ടുള്ള റോഡാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ പൊങ്ങിയും തന്നാണ് പോണത്. അപ്പോൾ ഷോക്ക് അബ്സർ നല്ലോണം വർക്കാകും ആ സമയത്ത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും എനിക്കൊന്ന് ഡിസ്കിൽ മൊത്തം ഫ്ലൂയിഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോകാൻ ഡിസ്കിൽ മൊത്തം ആയി കാണും. അവിടെ എത്തുമ്പോൾ ഇനി എന്തോ ഞാൻ ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് മാറേണ്ടി വരുമോ ഒന്നും അറിയത്തില്ല കേട്ടോ. ലെഫ്റ്റ് സൈഡും കൂടെ ഡിസ്ക് ഉള്ളതുകൊണ്ട് പിടിച്ചിട്ട് നിൽക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഇപ്പം ഈ സമയത്ത് ഇറങ്ങിയിട്ട് നല്ല റഷാണ് കേട്ടോ. അവിടെ 9 മണിയാകുമ്പോഴേ തുറക്കത്തുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. ഇച്ചിരി നേരത്തെ ഇറങ്ങിയാണെങ്കിൽ ഞാൻ അവിടെ കട്ട പോസ്റ്റാവും. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ബസ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് വരികയാണ്. അപ്പോൾ കറക്റ്റ് സ്പോട്ടിൽ ഞാൻ കൊണ്ട് കാണിച്ചു തരാം എവിടെയാണ് നാം വരുന്നതെന്ന്, എവിടെയാണ് PMG പെർഫോമൻസ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എത്തി കേട്ടോ. ഓക്കെ, ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് റൈറ്റ് എടുക്കണം കേട്ടോ. ഈ ഒരു കേക്ക്സ് ആൻഡ് കേക്ക്സ് എന്ന് പറഞ്ഞിട്ടേക്കുന്നുണ്ടോ, അപ്പോൾ അവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ട. ആരും വന്നിട്ടില്ല, നമുക്ക് വണ്ടി ഇവിടെ തന്നെ വയ്ക്കാം. കേട്ടോ, മോളിൽ PMG പെർഫോമൻസ് അവിടെയാണ് നമ്മുടെ സ്ഥലം. ഇനിയിപ്പോൾ ഞാൻ വണ്ടിയുടെ സിറ്റുവേഷൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ വണ്ടി ഓഫ് ചെയ്യുന്നില്ല, കാരണം റേഡിയേറ്റർ ഓണായി കിടക്കുവാണ്. ഇത് കണ്ടോ, ഇവിടെ തളം കെട്ടി കിടക്കുക. ഇത് കണ്ടോ, എന്ത് ചെയ്യും. ഇവിടെ നല്ല ഒലിച്ചിറങ്ങിയേക്കുക. അടിപൊളി. എന്തായാലും ഇവിടെ വരെ നൈസായിട്ട് വന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ എത്തിയിട്ട് അറിയാൻ ബാക്കി. എക്സോസ്റ്റ് വേണ്ട, ഇതാണ് പ്രശ്നം. എക്സോസ്റ്റിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇത് കണ്ടോ, അതൊക്കെ ഇളകിപ്പോയി. അതൊക്കെ ഇനി സെറ്റ് ചെയ്യണം. പിന്നെ വേണ്ട, നമ്മുടെ സീറ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഇളകി പോവും, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് പണിയുണ്ട്. റേഡിയേറ്റർ ഓണായി കിടക്കാനായിട്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാനങ്ങനെ ഓഫ് ചെയ്യാത്ത. അത്ര സഡൻ സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ ഞാൻ ഓഫ് ചെയ്യത്തുള്ളൂ. ഒരു 8:30 ആയുള്ളൂ. അരമണിക്കൂർ പോസ്റ്റ്. ഇപ്പം എന്തായാലും അരമണിക്കൂർ നമുക്ക് കൂടെ ഇങ്ങനെ നിൽക്കാം. കേക്ക് ആൻഡ് കേക്ക് ബേക്കേഴ്സിൻ്റെ മുകളിൽ എന്ന് വെച്ചാൽ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞ അവിടെ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇതിന് ഓപ്പോസിറ്റ് പറയാനായിട്ട് ഒരു SNDP കരയോഗം കരുനാഗപ്പള്ളി ശ്രീനാരായണ കോളേജ് അതിന് ഓപ്പോസിറ്റാണ്. അപ്പോൾ എന്തായാലും ആൾ വരട്ടെ. ആൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ അപ്പം സംസാരിക്കാൻ കേട്ടോ. എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് റെഡിയായി കിട്ടിയായെന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ചെറുക്കനെ ഒന്ന് സെറ്റാക്കണം ഗായ്സ്. അങ്ങനെ നമ്മളെ ചെറുക്കനകത്തോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പം വേറൊരു ബ്രോ ഡൊമിനാറുമായിട്ട് വന്ന്, അപ്പം ബ്രോയായിട്ട് കമ്പനിയായി. ബ്രോ പോകാൻ പോവാണ്. അപ്പോൾ ടെയിൽ TD ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് വന്നേനെ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ ചെറുക്കനകത്തോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. പുള്ളിക്കാരനാണ് കൊണ്ടുപോകണം. എനിക്കിവിടെ കയറ്റം ഭയങ്കര പേടിയാണ് കേട്ടോ. ഒരു വട്ടം എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. ഞാൻ കയറ്റുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് കയറി പോകണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വണ്ടി വാമായി ആ ഒരു കറക്റ്റ് ചൂടാവാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കണം കേട്ടോ.
ഓക്കെ, വണ്ടി പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറി ആ ഒരു റേഞ്ചിലാണ് കൊണ്ടുപോകണം. എനിക്ക് പാടാണ് കേട്ടോ ഇവിടെയൊക്കെ കയറ്റാനായിട്ട്. ഇവർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർ നൈസായിട്ട് ഇവിടെ ശീലമുള്ളതുകൊണ്ട് കയറ്റി പോവും. ഓക്കെ, എൻ്റെ മോനെ, എൻ്റെ വണ്ടിയുടെ സൗണ്ട് ഇത്രയും ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ നിന്ന് അത്യാവശ്യം നൈസൊരു സ്ലോപ്പാണ് കേട്ടോ. ഒരു വട്ടം ഞാൻ അവിടെ കയറ്റി എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി സീനായെന്ന് വിചാരിച്ചതാണ്. കാരണം നൈസിൽ കയറി പൊക്കോണ്ടാണ്. ഇതാണ് ഇത്രയും നല്ല സ്ലോപ്പാണ്. നമുക്ക് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും വണ്ടി കയറി പോകുമ്പോഴത്തേക്കും അവിടേക്ക് എത്തി വണ്ടി ഓഫ് ആവുകയാണെങ്കിൽ ഇങ്ങോട്ട് ചരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വീഴും. നമ്മളും ഇതിൻ്റെ ഇടയ്ക്കാവും, വണ്ടി ഫുള്ള് സീനാവും. അപ്പോൾ ഇതാണ് കേട്ടോ ആ നമ്മുടെ ഒരു ഏരിയ. ഓക്കെ, അതുകൊണ്ട് ഇവിടെയാണ് വണ്ടി ഫുള്ള് പണിയുന്ന. ഇവിടെ ബെനലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആണ്ട RC കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് ഒരു അടിപൊളി സെറ്റപ്പാണ്. ഞാൻ ആദ്യം വന്നപ്പോഴത്തേക്കും ഡോറൊക്കെ അവിടെ ആയിരുന്നു കേട്ടോ, ഓപ്പണിംഗ് ഒക്കെ. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സീൻ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുള്ള സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ നമ്മളെ വണ്ടി സെറ്റായി വന്നേട്ടാ. കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്യാനൊക്കെ കൊണ്ടുപോയി. അതിനകത്ത് ഈ ബാറ്ററിയുടെ വിഷയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തുവായിരുന്നു വിഷയം? എന്തുവായിരുന്നു? ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. ഓക്കെ, എർത്തിൻ്റെ വിഷയമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി ഇപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ പുള്ളിക്കാരൻ. എന്തായാലും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ എന്തായാലും തിരക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഞാൻ പറയാം കേട്ടോ. എങ്ങനെയാണ്, എത്ര രൂപ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. കഴിഞ്ഞാ പിന്നെ ഇതിൻ്റെ നേരത്തെ എർത്തിൽ കോൺടാക്ട് കുറവായിരുന്നു. അതുകൊണ്ട് ഇല്ല, നമ്മൾ വണ്ടി പെട്ടെന്ന് കൈ കൊടുക്കാൻ നേരത്തൊന്ന് ഓഫ് ആവുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ ബ്രോ, ശരി എന്നാൽ ഹെഡേഴ്സ് എടുക്കാം. ഓക്കെ, ആ ബ്രോയ്ക്ക് നൈസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുക്കൻ ഇവിടെ സെറ്റായിരിപ്പുണ്ട്. ഞാൻ എന്തായാലും പോകാൻ പോവുകയാണ്. അപ്പം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഇതിൻ്റെ അടിയിലത്തെ ആ ഒരു ഹോളിൻ്റെ കാര്യങ്ങളൊക്കെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അതിപ്പോൾ ഹെഡറും കൂടെ വന്നാലേ സെറ്റ് ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. സ്റ്റോക്കിൽ അങ്ങോട്ട് പക്കയാവുന്നില്ല. അതുകൊണ്ട് ഹെഡർ മേടിക്കണമെന്നുണ്ട്, പക്ഷേ നടക്കുമെന്ന് അറിയത്തില്ല. ഓക്കെ, പോവാം. വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി അത്യാവശ്യം അറിഞ്ഞാണ് കേട്ടോ വന്നാൽ. അപ്പോൾ വേണ്ട, ഇതാണിപ്പം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ലീക്ക് ആവുന്നുണ്ട് കാറ്റ്, എന്നാലും സാറ്റിസ്ഫൈഡ് അല്ല. ഇത് ഫുള്ളായിട്ട് ഹെഡർ മാറണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ എത്തിയിട്ടുണ്ട്. ബാക്കി എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് അവരെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഈ സീറ്റിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ അവർ സോൾവ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സീറ്റ് ഓവർ കൊടുക്കുമായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓൾ ഓവർ എല്ലാം സെറ്റായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഓയിലൊക്കെ അവന്മാർ അല്ല ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ അവന്മാർ സെറ്റായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പോൾ ചെറുക്കനെ വാഷ് ചെയ്യുക, കയറ്റി വയ്ക്കുക. തൽക്കാലം ഞാൻ അങ്ങോട്ട് കയറ്റി വയ്ക്കണം കേട്ടോ. അതാണ് ഷെഡ്. അവിടെയാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്ന. ഇനിയിപ്പോൾ അവനെ കയറ്റി വയ്ക്കണം. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പം ബില്ല് നമുക്ക് നോക്കാം. ഇപ്പോൾ PMGയിലെ ബില്ലാണ് കേട്ടോ അത്. അപ്പം PMGയിലെ എമൗണ്ട് വന്നേക്കുന്നത് സ്പെയർ എമൗണ്ട് 2950 രൂപ, പിന്നെ ഫോർക്കോയിലിൻ്റേത് 1800 രൂപ, പിന്നെ ബ്രേക്ക് ബ്ലീഡ് ചെയ്തത് 300 രൂപയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മളെ കംപ്ലയിൻ്റ് എന്ന് പറയുന്നത്. ടോട്ടലി 5050 രൂപയായി ബില്ല്. ഡിസ്കൗണ്ട് ചെയ്തിട്ട് 4850 രൂപയ്ക്ക് ഫുൾ എമൗണ്ട് പേ ചെയ്താണ് ഇപ്പോൾ വണ്ടി ഇറക്കിയേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കൂടെ സജസ്റ്റ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവിടെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. PMG പെർഫോമൻസ് എന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പം വരും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമും കോൺടാക്ട് നമ്പറും ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ അവർ ആദ്യം വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ തന്നെ എന്താണ് കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ അവർ പറയും, എത്ര മണിക്ക് കൊണ്ടുവരണം. പിന്നെ രാവിലെ 9:30 അവിടെ തുറക്കുന്നത്. ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ടെങ്കിൽ താമസം വരും. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ബില്ല്. ഇനിയിപ്പം വണ്ടിക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ കണക്ക് ആ ഒരു എക്സോസ്റ്റിൻ്റെ ഹെഡർ മാറണം. അതിപ്പോഴേന്നും ഇല്ല, എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ മാറുന്നുള്ളൂ. തൽക്കാലം ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടി ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ കഴുകി ചെറുക്കനെ സെറ്റാക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.